Hi friends, it's me Shilpa Pelavar. Shilaswaran of Test and Craft Lake is welcome. Now, here we go. 50 plastic cover. I will try to get the plastic cover. വലിയ ഗ്ലാമർ ഒന്നും ഇല്ല കാണാനായിട്ട് ഒന്ന് രണ്ടെണ്ണം നല്ലതാണ് ബാക്കിയുള്ളതൊക്കെ നാശമായി തുടങ്ങി എന്തായാലും നമുക്ക് ഇതൊന്ന് റീയൂസ് ചെയ്യാം അപ്പോൾ ഇതേപോലെ ഒരു കവർ എടുത്തിട്ടുണ്ട് കണ്ടോ അപ്പോൾ ഈ ഒരു കവർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക ഫോൾഡ് മീൻസ് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഇനി നമുക്ക് ഇതൊന്ന് മൂന്നായിട്ട് മടക്കി കൊടുക്കണം അപ്പോൾ ഇതേപോലെ ഒന്ന് രണ്ട് ഇതേപോലെ രണ്ട് മടക്ക് മടക്കുമ്പോൾ നമുക്ക് മൂന്ന് പീസായിട്ട് കിട്ടും അതായത് ഇതേപോലെ മൂന്നായിട്ട് കിട്ടും അപ്പോൾ അതായിട്ട് ഞാൻ മൂന്നായിട്ട് മടക്കണം എന്ന് പറഞ്ഞത് രണ്ടായിട്ട് മടക്കുക രണ്ട് വട്ടം മടക്കുക അപ്പോൾ മൂന്ന് പീസായിട്ട് കിട്ടും അപ്പോൾ ഈ ഒരു രീതിക്ക് ഇതൊന്ന് മടക്കുക കണ്ടോ ഇനി ഇത് നന്നായിട്ടൊന്ന് അമർത്തി ഒന്ന് ഒതുക്കിയെടുക്കുക കണ്ടോ ഇതേപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക ഇനി നമുക്കൊരു നൂലും അതേപോലെ തന്നെ ഒരു സ്റ്റിക്കും വേണം അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പറമ്പിൽ ഇഞ്ചിപ്പുല്ലോ അങ്ങനെ എന്തോ ഒരു പ്ലാന്റ് ഉണ്ട് അതിൻ്റെ വടിയാട്ടത് അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട് അതില്ലെങ്കിൽ ഇർക്കിലേ അല്ലെങ്കിൽ പേപ്പർ രൂപ എന്തെങ്കിലും വെച്ച് കൊടുക്കുക എന്നിട്ട് ഒരു നൂല് വെച്ചിട്ട് ഇത് നന്നായിട്ട് നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക ഇതേപോലെ നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടി കൊടുക്കണം കാരണം ഈ പ്ലാസ്റ്റിക് കവർ നമ്മൾ മൂന്ന് സെക്ഷനായിട്ടുണ്ടല്ലോ അപ്പോൾ നല്ല കട്ടി ഉണ്ടായിരിക്കും പിന്നെ ഈ താഴെ വരുന്ന ഈ കൂടുതൽ വരുന്ന ഈ ബാലൻസ് വരുന്ന ഭാഗം മാത്രം കട്ട് ചെയ്ത് കളയുക അടിയിലത്തെ ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത് കണ്ടോ ഇതേപോലെ കുറച്ച് നമ്മൾ ബാലൻസ് ആയിട്ട് വെക്കണം എന്നിട്ട് അതുമേം കൂടെ നമ്മൾ ഈ നൂല് നല്ല ടൈറ്റിൽ തന്നെ ചുറ്റുക എന്നിട്ട് ലാസ്റ്റ് എൻഡ് ബാഗ് എത്തുമ്പോൾ ആ നൂലും സോറി ആ കവറും അതേപോലെ തന്നെ ഈ സ്റ്റിക്കും കൂടെ നന്നായിട്ട് കൂട്ടി കെട്ടി കൊടുക്കുക ഇല്ലെങ്കിൽ ഇത് ഊരി പോരാനുള്ള ചാൻസ് ഉണ്ട് ഇതിന് ശേഷം ഇതേപോലെ കെട്ടിട്ട് കൊടുക്കുക അപ്പോൾ ഇതേപോലെ കെട്ടിട്ട് നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷം നമുക്കിനി ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം അതായത് ഇതിൻ്റെ ഈ തണ്ട് ഭാഗം ഉണ്ടല്ലോ ഈ ഒരു തണ്ട് ഭാഗത്ത് നമ്മൾ ഗ്രീൻ ടേപ്പ് വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കാം അപ്പോൾ ഈ നൂലും അതേപോലെ തന്നെ ഈ സ്റ്റിക്കൊന്നും കാണാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം അപ്പോൾ മോൾ ഭാഗം നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് ചുറ്റായിട്ടൊന്ന് എക്സ്ട്രാ ചുറ്റി കൊടുക്കണം കേട്ടോ ഇല്ലെങ്കിൽ ഇത് കട്ടിയുള്ള ഭാഗമല്ലേ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് നല്ല രീതിയിൽ വൃത്തിയായിട്ടൊന്ന് ചുറ്റി കൊടുക്കാം അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കാം ഇപ്പോൾ നമ്മുടെ ഫ്ലവറിൻ്റെ തണ്ട് ഭാഗം നമ്മൾ ഗ്രീൻ ടേപ്പ് ചുറ്റി ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് നമ്മുടെ ഫ്ലവറിൻ്റെ മോൾ ഭാഗം ഒന്ന് അമർത്തി നല്ല രീതിക്കൊന്ന് ഒടുക്കിയതിന് ശേഷം ഇതേപോലെ കൈകൊണ്ട് ഒന്ന് പിടിക്കുക നമുക്ക് എത്ര ലെങ്ത് ആണോ വേണ്ടത് ആ രീതിക്ക് പിടിച്ചതിന് ശേഷം ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മോൾ ഭാഗം ഇതേപോലെ ഒന്ന് വെട്ടിക്കളയുക കണ്ടോ ഇതേപോലെ വെട്ടിക്കളഞ്ഞതിന് ശേഷം സൈഡ് ഈ സൈഡ് വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ ആ സൈഡ് ഭാഗങ്ങൾ നമ്മൾ ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കണം അപ്പോൾ വെട്ടിയതിന് ശേഷം നമ്മൾ ഇതളുകളൊക്കെ ഒന്ന് വിടർത്തി കൊടുക്കുക അപ്പോൾ നമ്മുടെ ഫ്ലവറിന് നല്ലൊരു ഷേപ്പ് കിട്ടുന്നുണ്ടോയെന്ന് നോക്കുക ആ ഒരു ഷേപ്പ് കിട്ടുന്ന രീതിയിലേക്ക് ആ ഇതളുകളൊക്കെ ഏത് ഭാഗത്തേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്ത ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക അങ്ങനെ കറക്റ്റ് ചെയ്ത് അത് നല്ല രീതിക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്രിക ഉപയോഗിച്ചിട്ട് ഈ അരിഭാഗങ്ങളുണ്ടല്ലോ ഈ അരിഭാഗങ്ങൾ കുറച്ച് താഴ്ത്തി വെട്ടി കൊടുക്കാം കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലവർ ഒരു ഇങ്ങനെ നല്ല തിക്കായിട്ട് നല്ലതായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഫീൽ കിട്ടും അപ്പോൾ കണ്ടോ ഈ ഒരു സൈഡ് വെട്ടി കൊടുക്കുമ്പോൾ കണ്ടോ നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട് അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം ഇപ്പോൾ നമ്മുടെ ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ അപ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല ഷേപ്പിൽ നല്ല ഭംഗിയായിട്ട് നല്ല ഒരു വിരിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ നമ്മുടെ ഫ്ലവർ കിട്ടിയിട്ടുണ്ട് കണ്ടോ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവറാണ് ചെയ്തെടുത്തേക്കുന്നത് ഇനി നമുക്ക് ഈ ഫ്ലവറിന് കുറച്ചും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന് രണ്ട് ലീഫ് വെച്ച് കൊടുക്കണം അപ്പോൾ ലീഫ് വെക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ചാർട്ട് പേപ്പർ കേട്ടോ ഗ്രീൻ കളർ ചാർട്ട് പേപ്പർ അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണം അതെന്തായാലും മറക്കാതെ ചെയ്തോളൂ കേട്ടോ അപ്പോൾ അതാണ് നമ്മൾ മൂന്ന് ഫ്ലവേഴ്സാണ് ചെയ്തെടുത്തേക്കുന്നത് കണ്ടോ അടിപൊളിയായിട്ടില്ലേ അപ്പോൾ നമ്മൾ വെറുതെ കത്തിച്ച് കളഞ്ഞ് എന്തിനാ വെറുതെ വിഷവായുമൊക്കെ ശ്വസിക്കണേ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ നമുക്ക് ഇതുപോലെ റീയൂസ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ അപ്പോൾ ഇനി ഇതാ ഇതേപോലെ ചാർട്ട് പേപ്പറിൻ്റെ ചെറിയ പീസ് എടുത്തിട്ടുണ്ട് ഇനി അതിന് ഞാൻ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട് ഇനി ഇതിനൊരു ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ്
അപ്പോൾ ഈ ഒരു കോർണർ ടു കോർണർ ഇതേപോലെ ഒന്ന് വളച്ച് വെട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ലീഫിൻ്റെ ഷേപ്പായിട്ട് കറക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം ഒന്നിച്ചാണ് വെട്ടിയത്, ഒരെണ്ണം രണ്ടെണ്ണം, അതെങ്ങനെയാണോ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ എന്ന് വെച്ചാൽ അതേപോലെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒന്ന് എടുത്തിട്ടുണ്ട് അതിൽ നിന്ന്. ഇനി നമുക്ക് സൈഡിൽ ഒന്നിങ്ങനെ വേറെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് കുറച്ച് വീതി കൂടി, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീതി കുറയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതേപോലെ സൈഡിൽ ഇങ്ങനെ ഒന്ന് വരയിട്ട് വരയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു കട്ടിങ് കൊടുക്കുക, രണ്ടാമത്തെ കട്ടിങ്ങിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെട്ടി കൊടുക്കുക. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കി എല്ലാ ലീഫും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഫ്ലവറിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത ലീഫ് ഇതാ ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ ലീഫും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്ലവറിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്ലവർ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഫ്ലവറിൽ ഇത് ഒരു ലീഫ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ അടുത്ത ലീഫും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇത് ഗ്രീൻ ടേപ്പ് വെച്ച് ഡയറക്റ്റായിട്ട് ചുറ്റി കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ചുറ്റാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് നൂല് വെച്ച് ഇതൊന്ന് കട്ടി കൊടുക്കാം. അതിന് ശേഷം ഗ്രീൻ ടേപ്പ് വെച്ച് ചുറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഗ്രീൻ ടേപ്പ് ഡയറക്റ്റായിട്ടാണ് ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ഒന്ന് നന്നായി ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ലീഫ് ഇതിൽ നിന്ന് ഊരി പോകാനുള്ള ചാൻസ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ല ടൈറ്റായിട്ടൊന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ഐഡിയ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.